നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആണ്. 2 പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കാം. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലുള്ളവർക്കൊക്കെ നല്ല ഫെമിലിയർ ആയിരിക്കും. പക്ഷെ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഉള്ള 2 പ്രൊഡക്റ്റുകളാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് എല്ലാ കടകളിലും കിട്ടുന്ന 2 പ്രൊഡക്റ്റുകളാണ്. പിന്നെ കുഞ്ഞുങ്ങളുള്ളവർക്കാണെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ഇതാണ് രാസ്നാദിപ്പൊടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും, കുറേ പേർക്കെങ്കിലും അറിയത്തുണ്ടാവില്ല കേട്ടോ. ഈ മുത്തശ്ശിമാരും പഴയ ആൾക്കാരൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും രാസ്നാദിപ്പൊടി. ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ തലയിൽ നെറുകയിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ രാസ്നാദിപ്പൊടി. പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ കുളിച്ച് കയറി വരുമ്പോഴേ വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ രാസ്നാദിപ്പൊടി നെറുകയിൽ ഇങ്ങനെ തിരുമ്മി തരുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ജലദോഷം അങ്ങനത്തെയൊക്കെ വളരെ കൂടുതലാണ് താനും. അപ്പം കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ കുളിച്ച് കഴിയുമ്പോഴേ നെറുകയിൽ നമ്മൾ ഈ രാസ്നാദിപ്പൊടി തടവി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജലദോഷം വരാനും അല്ലെങ്കിൽ കഫം കെട്ടാനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പറയുക. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെറുകയിൽ പെട്ടെന്ന് വെള്ളം താഴുമെന്നാണ് പറയുന്നത്. പിന്നെ കേരളത്തിലെ ഒരു രീതി, കേരളമല്ല സൗത്തിലെയൊക്കെ ഒരു രീതി അനുസരിച്ച് നമ്മൾ എന്നും എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പം ഡെയിലി എണ്ണയുടെ തണുപ്പ് തലയിലിറങ്ങുമ്പോഴത്തേക്കും നമുക്ക് സൈനസൈറ്റിസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നമുക്ക് എണ്ണ തേക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടുപുറങ്ങളിലേക്ക് രീതി എങ്ങനെയാണല്ലോ, എണ്ണയൊക്കെ തേച്ച് കുളിച്ചാലേ നമുക്കൊരു സുഖമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡെയിലി എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കുളി കഴിഞ്ഞ് വരുമ്പോഴേ നെറുകയിൽ ഈ രാസ്നാദിപ്പൊടി ഒരു നുള്ളെടുത്തിട്ട് നെറുക എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നതെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നമ്മുടെ ഈ തള്ളവിരൽ മൂക്കിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ വെക്കുമ്പം ഇതെവിടെയാണോ എത്തുന്നത് ഇതായിരിക്കും നിങ്ങളുടെ നെറുക. അപ്പോൾ എൻ്റെ ആണെങ്കിൽ ഞാൻ ഇവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇതാണ് നമ്മുടെ നെറുക, ഈ ഭാഗമായിട്ട്. അപ്പം ഇവിടെ ആയിരിക്കും നെറുകയെ നമ്മൾ തടവി കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. കുഞ്ഞുങ്ങളുടെ ആകുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത് ഒത്തിരി ഉപകാരപ്പെടും, ജലദോഷമൊക്കെ കുറയാൻ വേണ്ടിയിട്ട്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, ഇതിൻ്റെ പേര് ലിങ്കട്ട് എന്നാണ് പറയുക. ഇതൊരു ഹോമിയോപ്പതിക് പ്രൊഡക്റ്റാണ്. എനിക്ക് കുറച്ച് നാൾ 2-3 മാസത്തിന് മുമ്പ് കിട്ടിയതാണ്. ഈ കാലിൽ വിണ്ടുകീറലൊക്കെ ഉള്ളവരുണ്ടാവത്തില്ല, ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. കാലിലൊക്കെ വിണ്ടുകീറലൊക്കെ വന്നിട്ട് ഭയങ്കര ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എനിക്കുണ്ടായിരുന്നു അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റോണൊക്കെ ഉപയോഗിച്ചിട്ട് കാലുറച്ച് കഴുകിയാൽ ഇത് വീണ്ടും വരുന്നൊരവസ്ഥ. പിന്നെ ഒത്തിരി പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ടും എനിക്കൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു സാധനമാണ് ഹോമിയോപ്പതിയിൽ നിന്ന് കിട്ടിയ ലിങ്കട്ട് എന്നാണ് പറയുന്നത്. ഇതിന് ഏകദേശം ഒരു 70 രൂപയേ ഉള്ളൂ. 70 രൂപയെന്ന് വിലയുള്ളൂ. ഹോമിയോപ്പതി ഹോസ്പിറ്റലുകളിൽ ഏകദേശം എല്ലായിടത്തും കിട്ടും. ഹോമിയോപ്പതി ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ പേര് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, ലിങ്കട്ട്. ഒരു കറുത്ത നിറമാണ്, അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മരുന്ന് പോലെയൊക്കെ ഇരിക്കുന്നത്. ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുമ്പോഴും. ഇവർ പറയുന്നത് 2-3 പ്രാവശ്യമെങ്കിലും ഒരു ദിവസത്തിൽ കാല് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം തുടച്ചിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പം ശരിക്കും നമുക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല ഫലം ഇതിന് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ കാല് സ്റ്റോൺ ഉപയോഗിച്ച് കഴുകും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ 2 പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവണമെന്നില്ല, പക്ഷേ ഉപയോഗപ്രദമാകുന്ന ഒത്തിരി പേരുണ്ടാകും. അവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരിലോട്ട് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്